ശക്തി പൗരുഷങ്ങളുടെ മഹാമൂർത്തിയായ ശ്രീപരമേശ്വരന്റെ അംശത്തിൽ നിന്നാണ് സാക്ഷാൽ ആദിതീയൻ അഥവാ ആദിദിവ്യന്റെ തേജോപൂർണമായ പിറവി. ഐതിഹ്യകഥകളിൽ വർണ്ണശബളവും ഭാവനാപൂർണവുമായി പ്രകീർത്തിക്കപ്പെടുന്ന കൈലാസനാഥന്റെ നാനാ ലീലാവിലാസങ്ങളിലേക്കാണ് വയനാട്ടുകുലവന്റെ ഉത്ഭവകഥയുടെ വേരുകൾ നീണ്ടെത്തുന്നത്. ശിവശക്തി ചൈതന്യങ്ങളുടെ അന്തസ്സത്തെ ആവിഷ്കരിക്കുന്ന ഈ കഥ ഇപ്രകാരമാണ്. ശിവപാർവതിമാർ കാട്ടിൽ വേടരൂപം പൂണ്ട് വേട്ടയാടി കേളികളിൽ ഏർപ്പെട്ട കാലം. പെട്ടെന്ന് മോഹാവേശിതനായ ഭഗവാൻ പാർവതിയെ കാമപൂർത്തീകരണത്തിന് ക്ഷണിച്ചെങ്കിലും പാർവതി വഴങ്ങിയില്ല. സ്ഖലനം സംഭവിച്ചപ്പോൾ നിലത്തുവീണ ശിവരേതസ്സിൽ നിന്നും തേന്മകൾ, കരിമകൾ, തിരുമകൾ എന്നിങ്ങനെ മൂന്ന് വൃക്ഷങ്ങൾ മുളച്ചു വളർന്നു. തേന്മകൾ എന്ന വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നും ഒലിച്ചു വന്ന മധു ശിവൻ പാനം ചെയ്തു. മദ്യലഹരിയിൽ ലയിച്ച പരമശിവൻ മധോന്മത്തനായി താണ്ഡവ നൃത്തമാരംഭിച്ചു. ഭയചകിതയായ പാർവതീദേവി തേന്മകളുടെ അഥവാ തെങ്ങിൻ ചുവട്ടിലെ മദ്യപ്രവാഹത്തെ കൈകൊണ്ടു തടവി വൃക്ഷത്തിന്റെ മുകളിലേക്ക് എത്തിച്ചു. പിറ്റേന്ന് വൃക്ഷച്ചുവട്ടിലെത്തിയ പരമശിവൻ മദ്യം കിട്ടാൻ അത്യധികം രോഷാകുലനായി തന്റെ വലം തുടയിൽ തല്ലിയപ്പോൾ ശിവാംശത്തിൽ നിന്നും ആദിദിവ്യൻ അഥവാ ആദിതീയൻ പിറവിയെടുത്തു. വൃക്ഷത്തിൽ കയറി മദ്യം ശേഖരിക്കുവാനുള്ള അവകാശം തുടയിൽ നിന്ന് പിറന്ന തൃപുത്രനു നൽകിയതോടെ ദിവ്യൻ ശിവന് നിത്യേന മദ്യം ചെത്തിക്കൊടുത്തു തുടങ്ങി. മധു നേരാമണ്ണം കിട്ടിത്തുടങ്ങിയതോടെ ശിവൻ വീണ്ടും ആനന്ദ നൃത്തമാടി. ദുഃഖാകുലയായ പാർവതി മഹാവിഷ്ണുവിന്റെ സഹായത്തോടെ ദിവ്യനെ ശിവകോപത്തിൽ പെടുത്തി ദേവലോകത്തിൽ നിന്നും പുറത്താക്കുകയാണുണ്ടായത്. ശ്രീപരമേശ്വരന്റെ അംശാവതാരമായ ആദിതീയനാണ് ശ്രീ വയനാട്ടുകുലവനായി ഭൂമിയിൽ അവതരിച്ചത്. കുലത്തിൽ പ്രമുഖൻ എന്നതിൽ നിന്നുമാണ് വയനാട്ടുകുലവൻ എന്ന സ്ഥാനപ്പേര് ലഭിച്ചത്. വയനാട്ടിലെ നീലിമാടത്തിങ്കൽ തമ്മരശ്ശേരിയമ്മ എന്ന ശിവഭക്തയായ സ്ത്രീ സന്താനങ്ങളില്ലാത്തതിന്റെ തീവ്ര ദുഃഖം തീർക്കാൻ ഇഷ്ടദൈവമായ കൈലാസനാഥനെ നോമ്പുനോറ്റ് പൂജിച്ച് നാൾ കഴിച്ചതിന്റെ ഫലമാണ് ശിവമൂർത്തിയായ വയനാട്ടുകുലവൻ അവരുടെ പുത്രനായി പീർന്നത്. എല്ലാ അർത്ഥത്തിലും ശിവാവതാരമായ ഈ തമോ ഗുണമൂർത്തി നിത്യവും മദ്യപാനവും വിലാസകേളികളുമായി ജീവിതം നയിച്ചു പോന്നു. മദ്യം കിട്ടാതിരുന്നൊരു കാലത്ത് ശിവന്റെ നിർദ്ദേശങ്ങളെ അവഗണിച്ച് കുലവൻ കദളി മധുവനത്തിൽ മഹാദേവനായി ഒരുക്കി വെച്ചിരുന്ന അഷ്ടമധുകലശം തുറന്നു നോക്കിയത്രേ. ശിവന് പൂജിച്ചു വെച്ച മധുകുടം നുകരാൻ ശ്രമിക്കുമ്പോൾ ശ്രീ മഹാദേവൻ തിരുവടി അതും കണ്ടുവന്നു. മധുകുടം തീണ്ടിയ നിന്റെ ദൃഷ്ടി രണ്ടും പൊട്ടിത്തെറിച്ചു പോവട്ടെ എന്ന് ശിവൻ ശപിക്കുന്നു. തൽക്ഷണം കുലവന്റെ കണ്ണു രണ്ടും കാണാതായി. പശ്ചാത്താപ വിവശനായ കുലവൻ ശ്രീ മഹാദേവനോട് മാപ്പിരക്കുന്നു. ഒടുവിൽ ദയാനിധിയായ ശിവൻ 108 വെള്ളിക്കണ്ണ് വെച്ച് പൂജിച്ചതിൽ നിന്ന് വെള്ളിക്കണ്ണിൽ നിന്നും രണ്ട് വെള്ളിക്കണ്ണെടുത്തു കൊടുത്തു. കണ്ണോട് കണ്ണണച്ച് നോക്കുന്ന സമയത്തെങ്കിൽ ഉള്ള കണ്ണും കാണുന്നില്ല തിരുവടിയേ, എന്റെ ഉൾക്കണ്ണും പൊട്ടിച്ചോ എന്ന് കുലവൻ കേണപ്പോൾ 12 ദീപക്കോൽ വെച്ച് പൂജിച്ചതിൽ നിന്നും ഒരു ദീപക്കോൽ എടുത്തു കൊടുക്കുന്നു. ഇത് കത്തിക്കഴിഞ്ഞാൽ ഞാനെന്തു ചെയ്യണം മഹാദേവൻ തിരുവടിയേ എന്ന് ആരാഞ്ഞപ്പോൾ, ഇത് കത്തിക്കഴിഞ്ഞാൽ നീ ഓടയെന്നും പെരുങ്കാട്ടൂടെ കൈയെടുത്ത് ഓടനാർ ഒളക്കത്തി വലിച്ച് ഓടൽ മുളം തല്ലി ചൂട്ട് കെട്ടിക്കുവോ എന്ന് കൽപ്പിച്ചു. അപ്രകാരം യാത്ര തുടർന്ന കുലവൻ കണ്ണു കാണാത്ത ദേഷ്യത്തിന് വടക്കുമന്നിരൻ മഹാപർവ്വതം നോക്കി ചൂട്ടും കണ്ണും വലിച്ചു ചാടി. കണ്ണ് ചെന്ന് വീണത് ശ്രീ മഹാദേവൻ തിരുവടിയുടെ ഹോമകുണ്ടത്തിൽ. ചൂട്ട് ചെന്ന് വീണതോ ആദിപറമ്പൻ കണ്ണന്റെ മുറ്റത്ത്. പുര കത്തുന്നുവെന്ന് ഭയപ്പെട്ട കണ്ണന്റെ പ്രജ്ഞയിലേക്ക് ഇപ്രകാരം അരുളി ചെയ്തു, ചൂട്ടെടുത്ത് നിന്റെ കനിരാശിയിൽ വെച്ചോളൂ. ആദിമൂല പരദേവതയായിട്ട് പ്രായക്കാലത്ത് കുലസ്വരൂപത്തിങ്കൽ ദൈവം വയനാട്ടുകുലവൻ കരകയറ്റുന്നുണ്ടെന്ന് വെളിപ്പെട്ടു. അങ്ങനെയാണ് കുലവൻ ഈഴവരുടെ കുലദേവനായി മാറിയത്.